Assalamualaikum warahmatullahi wabarakatuh. Good morning friends. ഹായ്, ഇന്ന് ഞങ്ങൾ UAE പ്രശസ്തമായ ഒരു പാൽ കമ്പനിയായ അൽറവാബിയുടെ ഫാം വിസിറ്റിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. അൽറവാബി ഫാം കമ്പനിയെ കുറിച്ചുകൾ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. അതിനകത്തുള്ള പാല് ഉൽപ്പാദിപ്പിക്കുന്നത്, അതുപോലെ തന്നെ അത് മറ്റു പ്രോഡക്റ്റുകളായി മാറ്റുന്നതെല്ലാം ഫാമിൽ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും. മഞ്ചോടെ പാറയിൽ കുളമ്പിൽ ലങ്കി മറിയുന്നുണ്ടൊരു ടീം, തഞ്ചത്തിൽ നല്ല പ്രവാസികൾ ഒത്തൊരുമിക്കും സീനിയർ ടീം. എല്ലാവരും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ബസ് റെഡി ആയി നിൽക്കുകയാണ്. ഞങ്ങൾ ഇന്ന് പോകുന്ന ഈ അൽറവാബി ഫാം വിസിറ്റിന് വേണ്ടിയുള്ള ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് സോഫ്റ്റ് ഡ്രിങ്ക്, ഇവയെല്ലാം അൽറവാബി ഗ്രൂപ്പാണ് വഹിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മള് പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഒരു 8 പേര് 8 or 10 പേരോളം കുറഞ്ഞു. മറ്റൊന്നല്ല, അസുഖങ്ങൾ കൊണ്ടും മറ്റു പ്രയാസങ്ങൾ കൊണ്ടുമാണ്. എന്തായാലും യാത്ര വിജ്ഞാനപ്രദവും സന്തോഷവുമാകട്ടെ. അതുപോലെ യാത്രയിലെ മുഷിപ്പ് ഒഴിവാക്കാൻ പ്രത്യേകിച്ച് ബാക്ക് ടീം ഉണ്ടാവുമെന്ന് അതെ ഉറപ്പല്ലേ. ഓക്കെ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ന്യൂട്രി ബൂസ്റ്റ് ആണ്. ഈ അൽറവാബി മിൽക്ക് ഗ്രൂപ്പിന്റെ പുതിയ പ്രൊഡക്റ്റ് ആണ് ന്യൂട്രി ബൂസ്റ്റ്. ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് മാംഗോ ഫ്ലേവർ ആണ്. ഇതിന്റെ കൂടെ തന്നെ ഞങ്ങളുടെ ടൂർ സംഘടിപ്പിച്ചിട്ടുള്ളവർ അറേഞ്ച് ചെയ്തിട്ടുള്ള സാൻഡ്വിച്ചും ഉണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം, രാവിലെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല. UAE ലീഡിംഗ് ഡയറി കമ്പനികളിൽ ഒന്നാണ് അൽറവാബി. മിൽക്ക്, യോഗട്ട്, ലബൻ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ജ്യൂസുകളുമാണ് ഇവർ മാർക്കറ്റിൽ എത്തിക്കുന്നത്. അൽറവാബി ഡയറി ഫാം സ്ഥിതി ചെയ്യുന്നത് ദുബൈയിലെ അൽ ഖവനീജിലാണ്. പാല് നൽകുന്ന 13,000 പശുക്കളാണ് ഇവിടെയുള്ളത്. 1989 500 പശുക്കൾ കൊണ്ട് തുടങ്ങിയതാണിത്. അതുപോലെ തന്നെ GCCയിൽ ആദ്യമായി ഫ്രഷ് ജ്യൂസ് ഇൻട്രൊഡ്യൂസ് ചെയ്തതും അൽറവാബിയാണ്, 1995. നമ്മുടെ യാത്രയിലെ മുഷിപ്പ് ഒഴിവാക്കാൻ ഹബീബ് റഹ്മാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ ഗാനം ആലപിക്കുന്നു. തിങ്കൾ ഹബീബുല്ലാവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുല്ലാവേ, ത്വയ്ബ പദീൻ ജീവേ, തൗഹീദൊളി നീലാവേ, ത്വയ്ബ പദീൻ ജീവേ, തൗഹീദൊളി നീലാവേ, അർശിനും കുർശിനും അധിപതിയുടയുടെ ഹസനത്ത് ഉലകത്തിൽ ഉരത്തപുവേ, അർശിനും കുർശിനും അധിപതിയുടയുടെ ഹസനത്ത് ഉലകത്തിൽ ഉരത്തപുവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹുള്ളാവേ. രാജാതിരാജനിൽ മുനാജാത്ത് നടത്തുവോരെ, രാജാതിരാജനിൽ മുനാജാത്ത് നടത്തുവോരെ, എന്റെ കൽബും കരയുന്നു, നോവുന്നല്ല ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ല എന്റെ കരളും കരയുന്നു, കണ്ണീരാൽ നിന്റെ മുമ്പിൽ നീട്ടും കൈകരിക്കണ്ട എന്റെ രാജാതിനാഥനായ തമ്പുരാനേ, നോവുന്നല്ല ഉള്ളം നീറുന്നു, തേങ്ങുന്ന
എന്റെ കൽബും കരയുന്നു. ആദ്യം ചെറിയൊരു ക്വിസ് കോമ്പറ്റീഷൻ അല്ലോ, ഒരു 3 ക്വസ്റ്റ്യനില് എന്തായാലും ഷംസു ക്വിസ് കോമ്പറ്റീഷൻ വിന്നേഴ്സിനുള്ള സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് എന്തായാലും കൊടുക്കണ്ടേ? ഓക്കെ. ഉഹുദിന്റെ ക്യാപ്റ്റൻ ഹബീബ് ആൻഡ് ലാസ്റ്റ് ഇത് കന്തക്ക്. ഇത് കന്തക്കിൽ തന്നെ ആവുമെന്ന് അറിയില്ല. അതിന്റെ ക്യാപ്റ്റൻ ജാഫർ. ഓക്കെ, തുടങ്ങിയല്ലേ? യു എ സംബന്ധിച്ചാണ്. യു എയിൽ എത്ര എമിറേറ്റ്സ് ഉണ്ട് എന്ന് അത് വളരെ ഫൂളാക്കുന്ന ക്വസ്റ്റ്യനാണ്. കാരണം 7 എമിറേറ്റ്. അതെല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യനാണ്. പക്ഷേ യു എ സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പ് എത്ര എമിറേറ്റ്സ് ഉണ്ടായിരുന്നു? യു എ സ്വതന്ത്രമാകുന്നതിന് മുമ്പ് എത്ര എമിറേറ്റ്സ് ഉണ്ടായിരുന്നു? നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ആർക്കെ കൂത്താലോ? ബദറിനോട് ക്വസ്റ്റ്യൻ ബദറിനോടാണ്. ഓപ്ഷൻസ് പറയാം. 7 എമിറേറ്റ്, 9 എമിറേറ്റ്, 10 എമിറേറ്റ്. എങ്ങനെ? ബദറിന് അത് നിങ്ങൾ ഇടപെട്ട് പെട്ടെന്ന് പറയും. അബീബേ, നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ പാസ് ചെയ്യാം. ഓക്കെ, സമയം കഴിയണ്ടോ? പാസ് ചെയ്യല്ലേ? ഒമ്പത് ഏതൊക്കെയെന്ന് പറയാം. അടുത്ത ക്വസ്റ്റ്യൻ അതാണ്. അല്ല, അടുത്ത ക്വസ്റ്റ്യൻ അതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല്, യു എ സ്വാതന്ത്ര്യമാകുമ്പോൾ 9 എമിറേറ്റ്സ് ഉണ്ടായിരുന്നത്. 7 എമിറേറ്റ്സ് സ്വതന്ത്രമായിട്ട് യു എ എന്ന രാഷ്ട്രം പ്രഖ്യാപിച്ചു. 2 എണ്ണം ഇവരൊപ്പം കൂടിയില്ല. ആ 2 രാജ്യങ്ങൾ ഏതാണ്? അല്ലല്ല, നിങ്ങൾ പറയും. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ പുലി ജാഫറിനോട്. കന്തക്. സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. സിമ്പിളാ. ഈ ഒരു സബ്ജക്റ്റിന് അനുബന്ധമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. യു എ എമിറേറ്റ്സ് ഒരു രാഷ്ട്രത്തിന്റെ കോളനി ആയിരുന്നു. അവിടുന്നാണ് നമ്മള് യു എ സ്വതന്ത്രമായി പ്രഖ്യാപിക്കുന്നത്. ആരുടെ കോളനി? ഏത് രാഷ്ട്രത്തിന്റെ കോളനി ആയിരുന്നു? ക്വസ്റ്റ്യൻ ഇതാണ്. വളരെ സിമ്പിൾ ആണ്. ബുർജ് ഖലീഫ തുറന്ന വർഷം, ജനങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആക്കിയ വർഷം. ഓപ്ഷൻസ് ഉണ്ട്. 3 ഓപ്ഷനേ ഉള്ളൂ. കറക്റ്റ് ആൻസർ 2010. ഉത്തരം വളരെ ശരിയാണ്. നല്ല പ്രകടന കാഴ്ചവെക്കുന്നത്. ഓക്കെ, അടുത്ത മാർക്ക് കൊടുക്കും. കഴിഞ്ഞു കറണ്ട് അഫയർ. നമ്മളെ മന്ത്രി രാജു, ഫോറസ്റ്റ് മന്ത്രി, നമ്മളെ ജർമ്മനി പോയാള്, ആ ടീമേ ഏത് അസംബ്ലിന്നാണ് MLA ആയത്? പാർട്ടിയിലൊക്കെ നിറഞ്ഞു നിന്നാണ്. പാലക്കാട് മുഹമ്മദ് ടി ബാലമുരളി. പേരുകുട്ടി ആയിരുന്നു. ഇപ്പൊ ബാലമുരളിയാണ്. ഓക്കെ, അവസാനത്തെ ക്വസ്റ്റ്യന് നിങ്ങളോടാണ്. നിങ്ങൾ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അല്ല. ഓക്കെ, ഒരു പറഞ്ഞ ഉത്തരമാണ്. കാരണം പെട്ടെന്ന് ചോദിക്കുമ്പോ നമ്മള് ഈ ഇന്ത്യൻ യൂണിവേഴ്സ് ലീഗ് നമ്മള് തങ്ങളെ പേര് പറഞ്ഞു. പക്ഷെ തങ്ങളല്ല, തങ്ങൾ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഓക്കെ, ഇനി കന്തക്കിന് വിജയപ്രദമായി 3 പോയിന്റ്, ഉഹുദിന് 2 പോയിന്റ്, ബദർ 4 പോയിന്റ്.
ഷൗക്കേറും ദുനിയാവിൻ സൗന്ദര്യം കണ്ടേ മേൽവഴി മറന്നു ഞാൻ സുബ്ഹാനേ പഹറോളമിടനെഞ്ചിൽ നൊമ്പരം പേറി മതിമറന്നു ഞാൻ ഈ ലോകമിൽ ഖൈറും ശർറും അറിയാൻ നേരം എന്റെ മുന്നിൽ തെളിയുന്നു ഉള്ളം നീറുന്നു തേങ്ങുന്നല്ല എന്റെ കരളും കരയുന്നു കണ്ണീരാൽ നിന്റെ മുമ്പിൽ നീട്ടും കൈകരിക്കണ്ട എന്റെ രാജാതിനാഥനായ തമ്പുരാനേ നോവുന്നല്ല ഉള്ളം നീറുന്നു തേങ്ങുന്നല്ല എന്റെ കൽബും കരയുന്നു ഞങ്ങൾ ഫാമിലെത്തി. പുറത്തുനിന്ന് വരുന്ന ബസ്സായതുകൊണ്ട് തന്നെ ബസ്സിനെ ഡിസിൻഫെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണിത്. ബസ്സിന്റെ മുകളിലോട്ട് ഡിസിൻഫെക്റ്റന്റ് സൊല്യൂഷൻ സ്പ്രിങ്കിൾ ചെയ്യാൻ. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് ഫാം ടൂർ കണ്ടക്ട് ചെയ്യുന്നത്. നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബസ് ഇവരെ അറേഞ്ച് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഫുഡും അറേഞ്ച് ചെയ്യും. ഏകദേശം 12 മണിയോടെയാണ് ഇവിടെ എത്തിയത്. ഫ്രൈഡേ ആയതുകൊണ്ട് ജുമയുണ്ട്. ലഞ്ചിന് ശേഷമാണ് ഫാം വിസിറ്റ്. ഇവിടെ കുട്ടികൾക്കെല്ലാം കളിക്കാനുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ ഫാം വിസിറ്റ് 2 മണിക്കൂറാണ്. ഫാമിന്റെ എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് പരിചയപ്പെടുത്തി തരും. ജുമയ്ക്ക് ശേഷം ലഞ്ച് ചിക്കൻ ബിരിയാണിയാണ്. ലഞ്ചിന് ശേഷമാണ് ഫാം വിസിറ്റ്. ലഞ്ചിന്റെ കൂടെ സോഫ്റ്റ് ഡ്രിങ്ക്സും ഉണ്ട്. ആദ്യം പോകുന്നത് മ്യൂസിയത്തിലാണ്. അൽ റവാബി സ്പെഷ്യൽ സ്നാപ്പ്. വളരെയധികം ഹൈജീനിക് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ മിൽക്കിംഗ് നടക്കുന്നത്.
40 ലിറ്റർ കൂടുതൽ കിട്ടുന്ന പശുക്കളെ നമ്മൾ സൂപ്പർ കൗ എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്. അതിന് ഏകദേശം ഒരു 12,000 പശുക്കളിൽ ഒരു 150ഓളം പശുക്കൾ സൂപ്പർ കൗ ആണ്. 50 ലിറ്റർ കിട്ടുന്ന പാലുള്ള പശുക്കളാണ്. അതിന് പ്രത്യേകമായിട്ട് നമ്മൾ ഇതിനെ കഴുത്തിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. ഈ പശുക്കളെല്ലാം തന്നെ ജർമ്മനിയുടെ ഹോളണ്ടിയാണ്. അതുകൊണ്ട് ഹോൾസ്റ്റൈൻ ആൻഡ് ഫ്രീഷ്യൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. HF എന്ന വകഭേദത്തിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ നടക്കുന്ന ഓരോ പ്രോസസ്സുകളും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. ട്യൂബ്സിലൂടെ പോയിട്ട് 0 to 5 ഡിഗ്രിയിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഡ്രോപ്പ് ചെയ്യുമ്പോൾ അതിൽ ബാക്ടീരിയ കയറുന്നില്ല. പിന്നെ അതിലുള്ള ഇന്റേണൽ ബാക്ടീരിയാസ് ഉണ്ട്, അതായത് പാത്തജനിക് ബാക്ടീരിയാസ്. ആ ബാക്ടീരിയ എക്സ്പെൽ ചെയ്യുന്ന പ്രൊസീജിയറാണ് ഞാൻ പറഞ്ഞ 79 ഡിഗ്രിയിൽ ഹീറ്റ് ചെയ്യാം. അങ്ങനെ ഹീറ്റ് ചെയ്താൽ പാല് 4 ദിവസം ഉപയോഗിക്കാം. അതിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നില്ല. കാരണം ലോക്കൽ അൾട്രാബോബ് ലോക്കൽ ഇതാണ് സാധാരണ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്ന സൗദി അറേബ്യ. ഇവിടെയുള്ള പശുക്കളെല്ലാം ട്രെയിൻ ചെയ്തെടുത്തതാണ്. ഓരോ 8 മണിക്കൂറിലുമാണ് മിൽക്കിംഗ് നടത്തുന്നത്. 8 മണിക്കൂറാകുമ്പോൾ അവർ വന്ന് കറക്റ്റ് പൊസിഷനിൽ തന്നെ നിൽക്കും. അതിനുശേഷം കാസ്റ്റിക് സോഡയും വാട്ടറും ഉപയോഗിച്ച് നന്നായി ക്ലീൻ ചെയ്തതിനു ശേഷമാണ് മിൽക്കിംഗ് ചെയ്യുന്നത്. മിൽക്കിങ്ങിന് ശേഷമാണ് പശുക്കൾക്കുള്ള ഭക്ഷണം കൊടുക്കുന്നത്. പശുക്കളുടെ ഫീഡിംഗ് എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഈ ഫാമിന്റെ അകത്ത് ഓരോന്നായി കാണാം. ഫാം വിസിറ്റ് ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ വന്ന ബസ്സിൽ തന്നെയാണ്. 350 ഏക്കറിലാണ് അൽ റവാബി ഫാം ഉള്ളത്. ടെമ്പറേച്ചറിലാണ് നിൽക്കുന്നത്. നമ്മൾ ഈ ടെമ്പറേച്ചർ തന്നെയാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മൾക്കിപ്പോ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഈ മേളിന്റെ ലൈനിൽ തന്നെ ഓവറോഡ് ഷവർ ഉണ്ട്. പശുക്കൾ പാസ് ചെയ്യുമ്പോൾ തന്നെ വെള്ളം വെച്ച് ക്ലീൻ ചെയ്യും. അപ്പോൾ പശുക്കൾ തണുപ്പിക്കാനും പറ്റും. ആ മിൽക്കിങ്ങിന് മുമ്പ് ഒരു കൂളിംഗ്. ചാണകവും മണ്ണുമെല്ലാം മിക്സ് ചെയ്തെടുത്തതാണിത്. ലാൻഡ്സ്കേപ്പിനെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഫാമിന്റെ ആനുവൽ ഇൻകത്തിന്റെ നല്ലൊരു പങ്കും ഈ സോയിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹോൾസ്റ്റൈനാണ്, ഫ്രീഷ്യനാണ്. പക്ഷേ ഇവിടെ ജനിച്ചതായതുകൊണ്ട് അതിന് ആ ടെമ്പറേച്ചർ ഇഷ്യൂ അല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. ജസ്റ്റ് ഒരു ഫാൻ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. അത് ഫുള്ള് അങ്ങോട്ട് പോകാൻ പറ്റില്ല ന്യൂബോൺ നേഴ്സറിലേക്ക്. കാരണം ഇതിന് ഹൈറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പശുക്കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂറിലെ തള്ളയും കുട്ടി തമ്മിലുള്ള ബന്ധം മാറ്റിയ ശേഷം ഒന്ന് ന്യൂബോൺ നേഴ്സറിൽ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് പാല് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് അതിലേക്കാണ്. ഇന്ന് ജനിച്ച കുട്ടി അവിടെ മുന്നിൽ കാണുന്ന ആ ടെന്റിലാണ് പശുക്കുട്ടികൾ ഉണ്ടാവുന്നത്. ഒരു ദിവസം നമുക്ക് കിട്ടുന്ന 35 മുതൽ 40 കുട്ടികളെ വരെ നമുക്ക് പോകാൻ പറ്റും. നമുക്ക് ഇവിടെ വരെ തിരിക്കുന്നതും ഇവിടെ വെച്ചിട്ടാണ് ട്രെയിനിങ് എല്ലാം നടക്കും. അതിന് മൂവ്മെന്റ്സ് വേണ്ടി നമ്മൾ നേരത്തെ കണ്ട ന്യൂബോൺ നഴ്സറിയിൽ നിന്നാണ് പശുക്കുട്ടികൾക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് എല്ലാം നടക്കുന്നത്. ചൂയിങ്, ഫീഡിങ് ഇവയെല്ലാമാണ്. ഏകദേശം 28ഓളം കിണറുകൾ ഇതിനകത്തുണ്ട്. ഇതിനുള്ള വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈന്തപ്പഴത്തിന്റെ ജ്യൂസാണ്. ഈന്തപ്പഴത്തിന്റെ ജ്യൂസ് നമ്മൾ കൊടുക്കുന്നത് പശുവിന് ദഹനശക്തി കൂടുന്നതിന് വേണ്ടിയും പിന്നെ അയൺ കണ്ടന്റ് കൂടുതലാണ്. കാരണം അണ്ടർവേർഡ് മിൽക്കിൽ നിങ്ങൾ കാണാൻ റിച്ച് ഇൻ കാൽഷ്യം അതുപോലെ റിച്ച് ഇൻ അയൺ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ അത് വർക്ക് ചെയ്യും. അതിൽ ഒരു റേഷ്യോയിൽ വെള്ളവും ഈന്തപ്പഴത്തിന്റെ ജ്യൂസും കൂടി വരും. അതിനുശേഷം അതിനകത്ത് സോയാബീനും പരുത്തിപ്പൂരും കോട്ടൺ സീഡും എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ അകത്തേക്ക് പുല്ലും കൂടി ആഡ് ചെയ്യും. ഈന്തപ്പഴത്തിന്റെ ജ്യൂസ് ആഡ് ചെയ്യും. അതൊരു കുഴമ്പ് രൂപത്തിലാകുമ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിലാണ് നമ്മൾ പശുവിന് കൊടുക്കുന്നത്. മുനിസിപ്പാലിറ്റി നോംസ് അനുസരിച്ച് 6 മാസത്തേക്കുള്ള ഫുഡ് നമ്മൾ സൂക്ഷിച്ചു വെക്കണം. അത് ഇതിനകത്ത് സൂക്ഷിച്ചു വെക്കും. അത് ഡെയിലി പമ്പ് ചെയ്യണം ചെയ്യുന്നത്. ഇതിനോട്ട് പമ്പ് ചെയ്യാൻ പറ്റില്ല. അത് ചെറിയ സൈലോസിലേക്ക് വരും. അവിടെ ചിലത് പുഴുങ്ങി എടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ജസ്റ്റ് പശുവിന് കഴിക്കാൻ പറ്റില്ല. ആ ഒരു രൂപത്തിലേക്ക് മാറും.
പുഴുങ്ങിയെടുത്തിട്ടുള്ള ചോളാണിത്. അടുത്തതായി ഈ ഫാമിനെ പറ്റിയിട്ടുള്ള ഒരു പ്രസന്റേഷനാണ്. ഫൈസൽക്കാർക്ക് ഒരു ബിഗ് താങ്ക്സ്. മുപ്പരാണ് എല്ലാം കോർഡിനേറ്റ് ചെയ്ത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ റവാബി കമ്പനി വളർന്ന് പന്തല് ഇപ്പൊ ഒരു 380 ഹെക്ടേഴ്സിൽ വിത്ത് 15,000 പശുക്കളായിട്ട് ഇപ്പോൾ ഉണ്ട്. അങ്ങനെയാണ് മിൽക്ക് വരുന്നത് ആൻഡ് സ്കീംഡ് മിൽക്ക്. അതിനൊക്കെ ഓരോ പെർസെൻറ്റേജ് ഓഫ് ഫാറ്റ് ആണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് പ്രിഫർ ചെയ്യാം. ഇപ്പം ഏറ്റവും കട്ടി കൂടിയ പാലാണ് വേണ്ടത്, എസ്പെഷ്യലി ചിലപ്പം ഡെസേർട്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ പായസം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഗോൾഡൻ ക്യാപ്പുള്ള പ്രിഫർ ചെയ്യാം. അത് ഡബിൾ ക്രീം മിൽക്കാണ്. അതിൽ 6% ഫാറ്റ് ഉണ്ട്. ഏറ്റവും കട്ടി കൂടിയ ഫാറ്റ് കൂടിയ പാലാണ് ആ ഗോൾഡൻ ക്യാപ്പിൽ വരുന്നത്. പിന്നെ ഫുൾ ക്രീം ആ ബ്ലൂ ബോട്ടിൽ വരുന്നത്. അത് ഫ്രഷ് മിൽക്കാണ്. എല്ലാം ഫ്രഷ് മിൽക്കാണ്. അതിൽ 3% ഫാറ്റ്. പിന്നെ സ്കീംഡ് മിൽക്ക് ഏറ്റവും കുറവ് ഫാറ്റാണ്, 0.1% ഉള്ളൂ. പിന്നെ ലോ ഫാറ്റ് മിൽക്ക് യൂഷ്വലി ഈ ന്യൂട്രീഷൻസും ജിമ്മിൽ പോകുന്ന ആൾക്കാരൊക്കെ പ്രിഫർ ചെയ്യുന്നതാണ്. യൂഷ്വലി വെയിറ്റ് ലൂസ് ചെയ്യാനൊക്കെ ആൾക്കാർ ട്രൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ പ്രിഫർ ചെയ്യുന്ന ഒരു മിൽക്കാണത്. നമ്മളിപ്പോൾ ഒരു റെസ്പോൺസിബിലിറ്റി ഇൻ ദ സെൻസ് നമ്മൾ ഇങ്ങോട്ട് മാത്രമല്ല നമ്മൾ തിരിച്ച് അങ്ങോട്ടും നേഷൻസിന് വേണ്ടി വേണ്ടി ചെയ്തു കൊടുക്കുന്നതാണ്. ഒന്ന് ജർമ്മനിൽ നിന്ന് വരുന്നതും ഹോളണ്ടിൽ നിന്ന് വരുന്നതും. ഹോളസ്റ്റീനും ഫ്രീസനും രണ്ട് ബ്രീഡ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ ഒരു 500 പശുക്കളെ വെച്ച് തുടങ്ങിയ കമ്പനിയാണ് ഇപ്പോൾ ഒരു 15,000 കൗസ് കൊണ്ട് നിൽക്കുന്നത്. ഇവിടെ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ചിലപ്പോ എല്ലാം കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഞങ്ങളൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഉണ്ടാക്കി. ഇനി പോകുന്നത് ജ്യൂസ് പ്ലാന്റിലോട്ടാണ്. ജ്യൂസ് പ്ലാന്റ് ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് പ്ലാന്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, പ്രൊഡക്ഷൻ ഒന്നും കാണാൻ പറ്റില്ല. ഈ കണ്ടെയ്നേഴ്സിലാണ് ഈ പൈപ്പ് വഴി അങ്ങോട്ട് പോയി അത് ജ്യൂസ് ബോട്ടിൽ പകരുന്നത്, എന്നിട്ട് പാക്കിങ് നടക്കുന്നത്. ഇതേ സെയിം പ്രോസസ്സാണ് പാലിനും ഫ്ലേവേർഡ് മിൽക്കിനും ഒക്കെ ഉള്ളത്. നമ്മൾ നിങ്ങളെ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ഡയറി പ്ലാന്റാ. ഇവിടെ പല രാജ്യങ്ങളിൽ നിന്നും ഫ്രൂട്ട്സ് പൾപ്പ് ഇറക്കുമതി ചെയ്തിട്ടാണ് ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നത്. ഉദാഹരണത്തിന് ലെമൺ സ്പെയിനിൽ നിന്ന്, ആപ്പിൾ ഓസ്ട്രേലിയയിൽ നിന്ന്. ഇനി ഡയറി പ്ലാന്റിലോട്ടാണ് പോകുന്നത്. ഇവിടെയാണ് പാലിന്റെ പാസ്ചറൈസേഷൻ, ഹോമോജനൈസേഷൻ, സ്റ്റാൻഡേർഡൈസേഷൻ ഇവയെല്ലാം നടക്കുന്നത്. അതിനുശേഷം പാക്ക് ചെയ്തു വരുന്നത്. ഈ ഫാമിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് ആണിത്. ഇവയെല്ലാമാണ് അൽ റവാബിയുടെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ. വിസിറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് ഹാമറും കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പിന്നീട് നോക്കാം. സോ ഫ്രണ്ട്സ്, ഒരുവിധ അൽ റവാബി വിസിറ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി ഫോട്ടോ സെഷനാണ്. നമ്മുടെ ബഹുമാന്യ ദേഹം 4 മണിയോടെ ഫാം വിസിറ്റ് കഴിഞ്ഞു. ഇനി തിരിച്ചു പോകാം.
എങ്ങിട്ടാണെന്നോ കരീക്ക അല്ലാതെ അല്ല എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ പിന്നെ എന്താണ് സൂപ്പർവൈസർ ചോദിക്കുന്നുണ്ട് നമ്മളെ അല്ലെങ്കിൽ അബുദാബി സൂപ്പർവൈസർ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെയുണ്ട് അല്ലാതെ ഒന്ന് ഉറക്കെ പറയൂ അദ്ദേഹം കേക്കട്ടെ. ഓക്കെ അല്ല ഞാനിനി അദ്ദേഹത്തിന് സംസാരിക്കായിരുന്നു ഞാനിതിനൊരു 1.5 വർഷം മുമ്പേ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ഡിസംബർ മാസത്തിലാണ് വന്നത്, മഴയൊക്കെയുള്ള സമയത്താണ്. അപ്പൊ നമുക്ക് അത്ര തന്നെ ഈ കുറച്ച് ചെളിയൊക്കെ ഉണ്ടായിരിക്കാം, നമുക്ക് അത്ര തന്നെ നമ്മളെ കൺവിൻസ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ വിസിറ്റില് നമ്മുടെ പൊതുവെ മാർക്കറ്റില് ഇപ്പൊ പ്രധാനമായിട്ട് 3 ബ്രാൻഡാണുള്ളത്. ഇപ്പൊ അൽറവാബിയും അതുപോലെ തന്നെ വടിക്കോൾ അലൈനും അതുപോലെ തന്നെ നമ്മുടെ സൗദി അൽമിറായ്. പക്ഷെ നമുക്ക് ഒരു പൊതുവെ നമ്മുടെ പ്രത്യേകിച്ച് അബുദാബിക്കാർക്ക് അലൈൻ പാലാണ് നല്ലത് എന്നൊരു പൊതുവെ ഒരു സംസാരം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഒന്നിനെ നമുക്ക് ഈ ഇന്നത്തെ സന്ദർശനം കൊണ്ട് മാറ്റാൻ പറ്റി എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. നമുക്ക് കണ്ടു പിന്നെ അവിശ്വസിക്കേണ്ട ഒരാവശ്യമില്ല, എല്ലാം വളരെ ക്ലാരിറ്റിയാണ്. അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ എന്റെ ഒരു റിക്വസ്റ്റ് നമ്മളിങ്ങനെ വന്നപ്പോ നിങ്ങൾക്ക് എല്ലാവരും കൺവിൻസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പ്രോഡക്റ്റിനെ ഉപയോഗിക്കാം. ചെറിയൊരു ക്വിസ് കോമ്പറ്റീഷൻ നേരത്തെ പോലെയല്ല, നമ്മളിപ്പോ ഫാക്ടറി പോയി, ഇപ്പൊ ഫാക്ടറി സംബന്ധമായ ഒരു കോമ്പറ്റീഷൻ. ഓക്കെ, റെഡിയാണോ? അല്ല വേണോ വേണ്ടേ അത് പറയണേ. അഭിവേ ഓക്കെ, ജാഫർ നമ്മുടെ ജാഫർ പുല്ല്. ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മളെ അവിടെ പശുക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ഒരു തരം പുല്ലാണ് അല്ലെ? ആ പുല്ലിനൊരു പേരുണ്ട്, അതെന്താ? വില. അൽഫ. വെരി ഗുഡ്, ഒരു പോയിന്റ്, വെരി ഗുഡ്. അടുത്ത ക്വസ്റ്റ്യന്, ഈ പുല്ല് വരുന്ന 3 രാജ്യങ്ങള് ഇവര് ഇമ്പോർട്ട് ചെയ്യുന്നത് 3 രാജ്യങ്ങളിൽ നിന്നാണ്. ഓക്കെ, ഇനിയിപ്പോ 3 രാജ്യമാണ്, 2 രാജ്യം പറഞ്ഞാലും മാർക്ക് തരുന്നതാണ്. ഈജിപ്ത്, സുഡാൻ. പിന്നെ ഓക്കെ, ഈജിപ്ത് സുഡാൻ ആൻസർ ശരിയാണ്, കറക്റ്റാണ്. അവിടെ ഒരുപാട് ടെന്റുകളിലാണ് ഈ പശുക്കളെ വളർത്തുന്നത്, അവര് പിന്നെ അന്തി ഉറങ്ങുന്നത്. അപ്പൊ ഒരു ടെന്റില് ഉൾക്കൊള്ളിക്കാവുന്ന പരമാവധി പശുക്കളുടെ എണ്ണം എത്ര? 1500. ഓക്കെ, അവസാനം കണ്ടൊക്കെ ജയിച്ചിരിക്കുന്നു. സമ്മാനം കൊടുക്കേണ്ടത് ഏറ്റവും കുറവ് മാർക്കറ്റ് ചെയ്യുകയും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്ത് സമ്മാനം കൊടുക്കേണ്ടത്. താങ്ക് യു. ഓക്കെ, അകലെ മാമല നാട്ടിലാണ് മുത്തുബീവി, അറബ് പറയണ നാട്ടിലാണ് എനിക്ക് ജോലി. അകലെ മാമല നാട്ടിലാണ് മുത്തുബീവി, മിഴി തുറന്ന് പകൽക്കിനാവ്, മിഴിയടച്ച് പൂങ്കിനാവ്, പൂങ്കിനാക്കളിലൊക്കെ മുല്ലേ നിന്റെ മോറ്, പൂങ്കരളിനോർത്ത് വാർക്കും കണ്ണുനീര്. അറബ് പറയണ നാട്ടിലാണ് എനിക്ക് ജോലി, അകലെ മാമല നാട്ടിലാണ് മുത്തുബീവി. ഇനി ഈവനിങ്ങിലെ പ്രയറും ഒരു റീഫ്രഷ്മെന്റുമാണ്. ചായയും നല്ല പരിപ്പ് വടയുണ്ട്. കാറ്റും പാരിൽ ചുറ്റിട മധുമാസം, കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനാഗ്രമമാസം. കാറ്റും കുയിലും തഹിലോരി പാരിൽ ചുറ്റിട മധുമാസം, കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം.
30 നാളും നോമ്പിൻ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല 30 നാളിൻ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല മുത്തു റസൂലേ പാതിരാവിൽ മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റിന മധുമാസം കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമദാൻ മാസം. വളരെ നല്ല രീതിയിൽ മംഗളമാക്കി തന്ന ആദ്യമായി നമ്മുടെ നാഥനെ അകമഴിഞ്ഞ് സ്തുതിക്കുകയാണ് അൽഹംദുലില്ലാ. അതുപോലെ നമ്മുടെ നമ്മൾ സംഘടിപ്പിച്ച KMCC സംഘടിപ്പിച്ച അൽ റവാബി ഫാം വിസിറ്റ് നമുക്ക് എല്ലാ സപ്പോർട്ടും നമ്മൾ ഇത് ഷെഡ്യൂൾ ചെയ്യുന്നത് മുതൽ തന്നെ നമുക്ക് എല്ലാ പിന്തുണയും തന്ന ഫിറോസ് അബുദാബി അലൈൻ ഏരിയ പ്രൊമോഷൻ ആൻഡ് സെയിൽസ് കോർഡിനേറ്ററാണ്, സൂപ്പർവൈസർ. ഓക്കെ, അദ്ദേഹത്തിന് KMCCയുടെ മണാർക്കാട് മണ്ഡലത്തിന്റെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ സേഫായിട്ട് നമ്മളെ ദുബൈ കൊണ്ടേ തിരിച്ച് കൊടുന്നൊക്കെ നമ്മുടെ ഡ്രൈവർ താഹിർ ഭായ്, അതുപോലെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അബുദാബി KMCCയുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെ യാത്രയൊക്കെ നന്നായി എന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രോഗ്രാംസിന് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ പങ്കെടുക്കുക. എല്ലാ സഹകരണവും എപ്പോഴും പ്രതീക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയ ഗിഫ്റ്റ് ഹാമ്പറിലെ ഐറ്റംസ് ആണിത്. ഫ്രണ്ട്സ്, നമ്മുടെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.